എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ലോകത്തിലേക്ക് നോക്കുമ്പോൾ, കുടുംബങ്ങളിലേക്ക് നോക്കുമ്പോൾ, വ്യക്തി ജീവിതങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, ദയയില്ലായ്മ ഇന്ന് ലോകത്തിൻ്റെ വലിയൊരു പ്രശ്നമാണ്. ദയയില്ല, കരുണയില്ല. ഈ ഒരു അവസ്ഥ ഇന്ന് നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ സഭയെ, ലോകം മുഴുവനെയും, ലോകരാജ്യങ്ങൾ തമ്മിൽ, നേതാക്കന്മാർ തമ്മിൽ ഒക്കെ ദയയില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകത്തിൻ്റെ നിറവിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ദയുള്ള മക്കളായിട്ട് ജീവിക്കാൻ, ദയയുടെ അഭിഷേകത്തിൽ ജീവിക്കാൻ. ഞാനവർക്ക് ഇന്ന് കുടുംബത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ വലിയ ദാഹത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ ഈ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം ഉണ്ടല്ലോ, ഇന്ന് മക്കൾക്ക് മാതാപിതാക്കളോട് ഒരു ദയയില്ലാത്ത പോലെയാണ്. ഞാനവർക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇടവക ധ്യാനിപ്പിക്കുമ്പോൾ അവിടെ ഒരു അപ്പച്ചൻ വന്ന് പറഞ്ഞ അനുഭവം വളരെയേറെ വേദനയോടുകൂടി ഞാൻ ഓർക്കുക. അപ്പം പറയുക, അപ്പൻ്റെ മകള്, പുന്നാര മോള് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ആ കുഞ്ഞിനെ വളർത്തി, അതിനെ പഠിപ്പിച്ച്, ഉപരി പഠനാർത്ഥം ദൂരദേശത്ത് കയച്ച്, മാസ്റ്റേഴ്സൊക്കെ എടുത്ത് അവൾ തിരിച്ചു വരിക. അതിനിടയിൽ അവളൊരു അക്രൈസ്തവനായ ഒരു യുവാവുമായിട്ട് പ്രേമത്തിലായി. ഒരു പൈശാചികമായ പ്രേമക്കുരുക്കിൽ ഈ മകൾ ചെന്ന് പെട്ടു. അപ്പം പറയാ, ഞാൻ പലവട്ടം പറഞ്ഞു, അച്ഛന്മാരെ കാണിച്ചു, സിസ്റ്റേഴ്സുമായി സംസാരിച്ചു, അനേക മക്കളുമായിട്ട് ഈ മകളെ കൊണ്ട് വീട്ടുകാരെ സംസാരിച്ചു, എന്നിട്ടൊന്നും ഈ പെൺകുട്ടി മാറുന്നില്ല. സഭ വിട്ട്, കൂദാശ വിട്ട്, പാരമ്പര്യം വിട്ട്, വചനം വിട്ട്, ദൈവത്തെ വിട്ട്, സ്വർഗചിന്ത വിട്ട്, ഈ പൈശാചികമായ പ്രേമക്കുരുക്കിൽ പെട്ടുപോണ ഈ അവസ്ഥയിൽ അപ്പം പറയാ, അച്ഛാ ഞാൻ അവളുടെ കാലെ കെട്ടിപ്പിടിച്ച്. ഈ പെങ്കൊച്ചൻ്റെ ഒരു അപ്പൻ ചെയ്ത പ്രവൃത്തിയാ, ഒരു മകളുടെ കാലെ കെട്ടിപ്പിടിച്ചിട്ട് ഈ അപ്പ കരഞ്ഞ് പ്രാർത്ഥിച്ച്, മോളെ നീ പോകരുത്. അങ്ങനെയൊക്കെ കരഞ്ഞിട്ടും ഈ മകൾ ഒരു ദയയില്ലാതെ, ഒരു കരുണയില്ലാതെ പടിയിറങ്ങിപ്പോയി. ഇങ്ങനെയുള്ള പല രംഗങ്ങളും പല സംഭവങ്ങളും നമ്മൾ ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. നിങ്ങൾ കണ്ടു കാണും സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിൽ, ഒരമ്മ കോടതി വരാന്തയിൽ ഇതുപോലെ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോകുമ്പോൾ, മോളെ പോകല്ലേ, മോളെ പോകല്ലേ എന്ന് പറഞ്ഞ് ആ മകളുടെ കാലെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ അമ്മയെ തട്ടിത്തെറിപ്പിച്ച് ഇറങ്ങിപ്പോകുന്ന മകള്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ദയയില്ലായ്മ ഇന്ന് നമ്മുടെ മക്കളുടെയും കുടുംബത്തിൻ്റെയും ഒക്കെ അവസ്ഥയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കണം, ദയ എന്ന് പറയുന്നത് മനുഷ്യനിലുള്ള ഒരു ഗുണമല്ല. മനുഷ്യൻ ഈ ലോകത്തിൻ്റെ കാര്യം കാണുമ്പോൾ ഇങ്ങനെ കുട്ടുകെട്ടുകൾ, ജടിക സുഖങ്ങൾ, സമ്പത്ത്, ഇങ്ങനെ അധികാരമൊക്കെ കാണുമ്പോൾ അവർ സാധാരണ രീതിയിൽ ഒത്തിരി അഹങ്കാരത്തിൻ്റെയും വാശിയുടെയും ഒക്കെ അവസ്ഥയിലേക്ക് മാറിപ്പോകാം. പക്ഷേ ഒരു കാര്യം ഓർക്കണം മക്കളെ, പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ളവൻ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തി. ചില എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ അഭിഷേകം മാമോദീസായിലൂടെ നമ്മിൽ വന്ന് വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മിൽ തീ പോലെ ആളിക്കത്തണം. അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വചനത്തിൽ, തീനാവ് രൂപത്തിൽ അഗ്നിനാവുകൾ അവരുടെ മേൽ ഇറങ്ങി വന്ന് അവരിൽ ആളിക്കത്തി. ഈ ഫയർ, ഈ റിവൈവൽ ഫയർ, അഭിഷേകത്തിൻ്റെ തീ, എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബത്തിൽ, ജീവിതങ്ങളിൽ, സഭയിൽ, അഭിഷിക്തരിൽ, അധികാരികളിൽ, സന്യസ്തരിൽ ഇന്ന് ഈ അഭിഷേകത്തിൻ്റെ തീ ആളിക്കത്തണം. ഈ അഭിഷേകത്തിൻ്റെ തീ ആളിക്കത്തിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദയുള്ള മക്കളായിട്ട് മാറും.